ഞങ്ങൾ പെരുമ്പടപ്പിലെ പ്രവാസി സഖാക്കൾ, നാടിൻ്റെ സ്പന്ദനങ്ങളെ അകലങ്ങളിൽ നിന്നും കരുത്തോടെ വീക്ഷിക്കുന്നവർ. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് LDF വരും, പെരുമ്പടപ്പും മാറും. വികസന മുരടിപ്പിൽ നിന്നും നമുക്കും വേണ്ടേ മോചനം. കേരള സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ 5 കോടിയിലേറെ രൂപ ലാപ്സാക്കി കളഞ്ഞവരല്ലേ നിങ്ങൾ. ഞങ്ങൾ വാക്കു തരുന്നു, നിങ്ങൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി 2-3 തവണ പഞ്ചായത്തിൽ കയറിയിറങ്ങേണ്ട ആവശ്യം വരില്ല. ജീവനക്കാരുടെ ഇടപെടൽ സുതാര്യമാക്കും. ഗ്രൂപ്പിസത്തിന്റെയും തമ്മിലടിയുടെയും പേരിൽ നിരന്തരം പ്രസിഡന്റുമാരെ മാറ്റുന്ന കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയും നമുക്ക് വേണ്ട. കഴിഞ്ഞ UDF ഭരണസമിതി നഷ്ടപ്പെടുത്തിയ ലൈഫ് സമുച്ചയ പദ്ധതി നമുക്ക് തിരിച്ചു പിടിക്കണം. നമുക്ക് നേടണം ഒരു പരിസ്ഥിതി സൗഹൃദ വികസനം. എല്ലാവർക്കും വീട്, എല്ലാവർക്കും വെള്ളവും വെളിച്ചവും. നമുക്കും വേണം മികച്ച രീതിയിലുള്ള ഒരു മാലിന്യ സംസ്കരണം. നമുക്കും വേണ്ടേ കൂടുതൽ മെച്ചപ്പെട്ട റോഡുകൾ. പ്രതിസന്ധി ഘട്ടത്തിൽ ജനങ്ങളെ കൈപ്പിടിച്ചുയർത്തിയ പിണറായി സർക്കാർ, നിപ്പയും പ്രളയവും അതിജീവിച്ച കോവിഡിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരള സർക്കാർ ഈ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തുന്ന സമഗ്രമായ ആരോഗ്യ പദ്ധതികൾ, സ്മാർട്ട് സ്കൂളുകൾ, മുടങ്ങാതെയുള്ള പെൻഷൻ, ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഇടത് സർക്കാരിന് കരുത്തു പകരുക. ജാതിമത വർഗീയ കൂട്ടുകെട്ടുകളെ അകറ്റി നിർത്തുക. സർവോപരി ഈ നാടിനെ ഇങ്ങനെ കാത്തു സംരക്ഷിക്കാൻ നമ്മുടെ പെരുമ്പടപ്പും മാറും, പെരുമ്പടപ്പും വികസിക്കും, നമ്മുടെ നാടും മാറും. LDF വരും. കരുത്തു പകരുക LDFന്. മുന്നേറാം നമുക്ക്. ഓരോ വോട്ടും ഇടതുപക്ഷത്തിന് നൽകി.